അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ആശിഖീങ്ങളെ, ഇന്നത്തെ നമ്മുടെ 1000 സ്വലാത്ത് മജ്ലിസ് ആരംഭിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് പരിപൂർണമായും സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന, കൂടെ ചൊല്ലുന്ന എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സാമ്പത്തികവും ശാരീരികവും മാനസികവും പൈശാചികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും ഐശ്വര്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സ്വലാത്തിലൂടെ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനും അതുവഴി അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയും ലഭിച്ച് നാളെ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ വലിയ സ്ഥാനം പങ്കിടാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് അതിമഹത്തായ, നമ്മൾ അത്തഹിയ്യാത്തിൽ ചൊല്ലുന്ന അതിമഹത്തായ സലാമാണ്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി വലിയ സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കാൻ ഈ സലാം വളരെ മഹത്വമേറിയതാണ്. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി വലിയ സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കാൻ നിയത്ത് കരുതിയിട്ട് എല്ലാവരും ചൊല്ലിത്തുടങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഹൈറായ ജോലി നൽകി അനുഗ്രഹിക്കട്ടെ. കടക്കണയിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു എല്ലാ കടങ്ങളും വീട്ടി ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും ഐശ്വര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു എല്ലാ അസുഖങ്ങളും പരിപൂർണ്ണ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. بسم الله الرحمن الرحيم. السلام عليك أيها النبي ورحمة الله وبركاته. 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 السلام عليك أيها النبي ورحمة الله وبركاته.
السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته.
السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. بسم الله الرحمن الرحيم. صلى الله عليك يا نور. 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 صلى الله عليك يا نور.
സല്ലല്ലാഹു അലൈക യാ നൂർ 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 സല്ലല്ലാഹു അലൈക യാ നൂർ
സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ
സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ
സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ
സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ സല്ലല്ലാഹു അലൈക യാ നൂർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം اللهم صل على سيدنا محمد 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 اللهم صل
صل على سيدنا محمد اللهم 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 صل على سيدنا محمد اللهم
اللهم صل على سيدنا محمد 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 اللهم صل على سيدنا محمد
اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا
محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد اللهم صل على سيدنا محمد بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم بحق جميع الأنبياء والمرسلين والحمد لله رب العالمين.